السلام عليكم ورحمة الله تعالى وبركاته. بسم الله والحمد لله والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. أما بعد. ബഹുമാനികളെ പരിശുദ്ധ ശഅബാൻ 10-ാം രാവാണ്. ഇന്ന് നമുക്ക് ചൊല്ലേണ്ടത് മഹത്തായ ദിക്ർ സ്വലാത്ത് മജ്ലിസ് നല്ല രൂപത്തിൽ നമുക്ക് ചൊല്ലി ദുനിയാവും ആഖിറവും വിജയിക്കുന്നവരെ കൂട്ടത്തിൽ നമ്മെല്ലാവരെയും അല്ലാഹു തആല ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നമുക്ക് ആദ്യം ശഅബാനിലെ ഓരോ ദിനങ്ങളിൽ ചൊല്ലി വരേണ്ട അതിമഹത്തായ ഇസ്തിഗ്ഫാർ 7 തവണ ആദ്യം ചൊല്ലണം. ആ ഒരു ഇസ്തിഗ്ഫാർ മഹാന്മാർ പറയുന്നു, ശഅബാനിലെ ഓരോ ദിനങ്ങളിൽ 7 തവണ വീതം ഒരാൾ ചൊല്ലിയാൽ അദ്ദേഹത്തിന്റെ തെറ്റുകൾ രേഖപ്പെടുത്തിയ മലക്കിനോട് അല്ലാഹു പറയുമത്രേ, ആ തെറ്റുകൾ രേഖപ്പെടുത്തിയ കിതാബിനെ തന്നെ കീറിക്കളയാൻ വേണ്ടി, അതിനെ പരിച്ചു കളയാൻ വേണ്ടി മലക്കിനോട് അല്ലാഹു പറയുമെന്ന് നമുക്ക് ഹദീസിൽ കാണാവുന്നതാണ്. ഇത്രയും മഹത്വമുള്ള ഒരു ഇസ്തിഗ്ഫാറാണ്. എല്ലാവരും കൂടെ ഏറ്റുചൊല്ലുക. അസ്തഗ്ഫിറുല്ലാഹൽ അളീം الذي لا إله إلا هو الحي القيوم وأتوب إليه توبة عبد ظالم لنفسه لا يملك لنفسه موتا ولا حياة ولا نشورا استغفر الله العظيم الذي لا إله إلا هو الحي القيوم وأتوب إليه توبة عبد ظالم لنفسه لا يملك لنفسه موتا ولا حياة ولا نشورا أستغفر الله العظيم الذي لا إله إلا هو الحي القيوم وأتوب إليه توبة عبد ظالم لنفسه لا يملك لنفسه موتا ولا حياة ولا نشورا استغفر الله العظيم الذي لا إله إلا هو الحي القيوم وأتوب إليه توبة عبد ظالم لنفسه لا يملك لنفسه موتا ولا حياة ولا نشورا استغفر الله العظيم الذي لا إله إلا هو الحي القيوم وأتوب إليه توبة عبد ظالم لنفسه لا يملك لنفسه موتا ولا حياة ولا نشورا استغفر الله العظيم الذي لا إله إلا هو الحي القيوم وأتوب إليه توبة عبد ظالم لنفسه لا يملك لنفسه موتا ولا حياة ولا نشورا استغفر الله العظيم الذي لا إله إلا هو الحي القيوم وأتوب إليه توبة عبد ظالم لنفسه لا يملك لنفسه موتا ولا حياة ولا نشورا അല്ലാഹുവേ, നീ കബൂൽ ചെയ്യണം റഹ്മാനെ, നീ സ്വീകരിക്കണം അല്ലാഹ്. ഇനി നമുക്ക് ഇന്ന് ചൊല്ലാറുള്ള അതിമഹത്തായ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്ർ. ഈ ദിക്ർ എന്നുള്ളത് മഹാനായ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം മത്സ്യവയറ്റിൽ വെച്ച് ചൊല്ലുകയും അവിടെ നിന്ന് അല്ലാഹു തആല മഹാനവറുകളെ രക്ഷപ്പെടുത്താൻ കാരണമായ അതിമഹത്തായ ഒരു ദിക്റാണ് ഈ പറയാൻ പോകുന്ന ദിക്ർ. ഹബീബായ തങ്ങൾ പറയുന്നു, ഫഇന്നഹു ലം യദ്ഉ ബിഹാ റജുലുൻ മുസ്ലിമുൻ ഫീ ഷൈഇൻ ഖത്ത് ഇല്ല ഇസ്തജാബ അല്ലാഹു ലഹു. ഒരാൾ ഒരു വിഷയത്തിൽ ഈ ദിക്ർ ചൊല്ലി അല്ലാഹുവിനോട് എന്ത് ചോദിച്ചാലും ആ ചോദ്യത്തിന് റബ്ബ് തട്ടുകയില്ല, അല്ലാഹു ഉത്തരം കൊടുത്തിരിക്കും. അവൻ ചോദിക്കുന്ന കാര്യം അല്ലാഹു അദ്ദേഹത്തിന് കൊടുത്തിരിക്കുമെന്ന് ഹബീബായ തങ്ങളാണ് നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. ബഹുമാനികൾ എല്ലാവരും എൻ്റെ കൂടെ 100 തവണ ചൊല്ലി നമുക്കൊന്ന് പ്രാർത്ഥിക്കണം. നമ്മുടെ ആവശ്യങ്ങളൊക്കെയും റബ്ബിനോട് തുറന്നു പറയണം. അങ്ങനെ പറഞ്ഞാൽ റബ്ബൊന്നും തട്ടുകയില്ല. അത്രയും മഹത്വമുള്ളൊരു ദിക്റാണ്.
എല്ലാവരും കൂടെ ചൊല്ലുക. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين.
لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين
لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين അല്ലാഹുവേ നീ കബൂൽ ചെയ്യണം റഹ്മാനേ നീ സ്വീകരിക്കണം അല്ലാഹ് നമുക്കിനി സ്വലാത്തു സആദ ചൊല്ലണം സ്വലാത്തു സആദ ഈ സ്വലാത്തിന്റെ പേര് തന്നെ വിജയത്തിന്റെ സ്വലാത്ത് സ്വലാത്ത് സആദത്തുദ്ദാറൈൻ ഇരു ലോകത്ത് വിജയിക്കാനുള്ള സ്വലാത്താണ് മഹാന്മാർ പഠിപ്പിച്ചത് അങ്ങനെ തന്നെയാണ് സ്വലാത്ത് ഒറ്റ തവണ ചൊല്ലിയാൽ 6 ലക്ഷം സ്വലാത്തിനോട് തുല്യമാകുന്ന ഒരു സ്വലാത്താണ് ഈ ഒരു സ്വലാത്ത് എല്ലാവരും എന്റെ കൂടെ 11 തവണ വീതം ഏറ്റു ചൊല്ലുക اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله അല്ലാഹുവേ നീ സ്വീകരിക്കണം റഹ്മാനേ നീ കബൂൽ ചെയ്യണം അല്ലാഹ് നമുക്കിനി സ്വലാത്തുൽ കമാലിയ ചൊല്ലണം സ്വലാത്തുൽ കമാലിയ അത്ഭുത സ്വലാത്താണ് മഹാന്മാരുടെ മുഹിമ്മായ ഒരു സ്വലാത്തായിരുന്നു ഓരോ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷം 10 തവണ വീതം പതിവാക്കിയതും അതേപോലെ തന്നെ മറ്റു സമയങ്ങളിൽ 100 അതിനേക്കാളേറെ പതിവാക്കിയ അതിമഹത്തായ ഒരു സ്വലാത്താണ് സ്വലാത്തുൽ കമാലിയ മഹാന്മാർ പറയുന്നു ഇതിന്റെ കണക്കിത്രയാണെന്ന് കൃത്യമായി നമുക്ക് പറയാൻ പറ്റുകയില്ല എന്നാൽ ചില മഹാന്മാർ പറയുന്നത് 14 കോടി സ്വലാത്തിനോട് ഒറ്റ സ്വലാത്ത് തുല്യമാകും അത്രയും മഹത്വമാണ് ഈ സ്വലാത്തുൽ കമാലിയക്കുള്ളത് എല്ലാവരും എൻ്റെ കൂടെ 11 തവണ വീതം ഏറ്റുചൊല്ലുക അല്ലാഹു തആല ബറക്കത്ത് ചെയ്യട്ടെ اللهم صل وسلم وبارك على سيدنا محمد وعلى آله عدد كمال الله وكما يليق بكماله اللهم صل وسلم وبارك على سيدنا محمد وعلى آله عدد كمال الله وكما يليق بكماله اللهم صل وسلم وبارك على سيدنا محمد وعلى آله عدد كمال الله وكما يليق بكماله اللهم صل وسلم وبارك على سيدنا محمد وعلى آله عدد كمال الله وكما يليق بكماله اللهم صل وسلم وبارك على سيدنا محمد وعلى آله عدد كمال الله وكما يليق بكماله
اللهم صل وسلم وبارك على سيدنا محمد وعلى آله عدد كمال الله وكما يليق بكماله. اللهم صل وسلم وبارك على سيدنا محمد وعلى آله عدد كمال الله وكما يليق بكماله. اللهم صل وسلم وبارك على سيدنا محمد وعلى آله عدد كمال الله وكما يليق بكماله. اللهم صل وسلم وبارك على سيدنا محمد وعلى آله عدد كمال الله وكما يليق بكماله. اللهم صل وسلم وبارك على سيدنا محمد وعلى آله عدد كمال الله وكما يليق بكماله. اللهم صل وسلم وبارك على سيدنا محمد وعلى آله عدد كمال الله وكما يليق بكماله. അള്ളാഹുവെ നീ സ്വീകരിക്കണം റഹ്മാനെ, നീ കബൂല് ചെയ്യണം അല്ലാഹ്. നമുക്ക് നാരിയത്ത് സ്വലാത്ത് ചൊല്ലണം 11 തവണ വീതം എന്റെ കൂടെ ഏറ്റു ചൊല്ലുക. അല്ലാഹു തആല ബറക്കത്ത് ചെയ്യട്ടെ. നാരിയത്ത് സ്വലാത്ത് 11 തവണ ചൊല്ലുന്നവന് ലഭിക്കുന്ന മഹത്വം വല്ലാത്ത അത്ഭുതമാണ്. ദിവസേന 11 തവണ വീതം ചൊല്ലി വന്നാൽ അദ്ദേഹത്തിന്റെ സർവ്വ മുറാദും അല്ലാഹു ഹാസിലാക്കി കൊടുക്കും. ദുനിയാവും ആഖിറവും രക്ഷപ്പെടാൻ ഈ സ്വലാത്ത് കാരണമായി തീരണം. ഇത്രയും മഹത്വമുള്ള ഒരു സ്വലാത്താണ് മഹാന്മാർ അവരുടെ ജീവിതത്തിൽ പതിവാക്കിയ അതിമഹത്തായ ഒരു സ്വലാത്തായിരുന്നു നാരിയത്ത് സ്വലാത്ത്. അവർ ഇജാസത്ത് വാങ്ങി അങ്ങനെ പതിവാക്കിയതായിരുന്നു. അല്ലാഹു തആല നമുക്കും ഭാഗ്യം തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. اللهم صل صلاة كاملة سلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة سلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة سلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة سلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب تقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك.
اللهم صل صلاة كاملة سلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به القرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به القرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة سلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به القرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة سلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به القرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة سلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به القرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. صل على جميع الأنبياء والمرسلين وعلى ملائكة المقربين وجميع عباد الله الصالحين والحمد لله رب العالمين. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد من شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. الله നീ കബൂൽ ചെയ്യണം റഹ്മാനെ, നീ സ്വീകരിക്കണം അല്ലാഹ്, നീ ഏറ്റെടുക്കണം റഹ്മാനെ. നമ്മുടെ ഭാഗത്തു നിന്ന് എല്ലാ കുറവുകൾ എല്ലാ ദബുകേടുകൾ നീക്കിത്തന്ന് പരിഹരിച്ച് തന്നു ഹബീബായ തങ്ങളുടെ ഹദ്റത്തിലേക്ക് ഇതിന്റെ തവാബ് എത്തിച്ചു കൊടുക്കണം റഹ്മാനെ. അല്ലാഹുവേ, അവിടുത്തെ മാതാപിതാക്കൾ, അവിടുത്തെ ഭാര്യന്മാർ, അവിടുത്തെ മക്കൾ, പേരമക്കൾ, അവിടുത്തെ അജിതാദികൾ, അവിടുത്തെ അസ്ഹാബുൽ കിറാമിന്റെ
ഹളറാത്തുകളിലേക്ക് എത്തിച്ചു കൊടുക്കണമല്ലോ. സർവ്വ അംബിയാ മുർസലീങ്ങൾ സ്വാലിഹീങ്ങൾ മശായിഖന്മാർ ഉസ്താദന്മാർ ഔലിയാക്കന്മാർ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ ഇതുവരേക്കും മരിച്ചുപോയ സർവ്വ മുഅ്മിനാത്തുകളുടെ ഹളറാത്തുകളിലേക്ക് എത്തിച്ചു കൊടുക്കണം റഹ്മാനെ. പ്രത്യേകിച്ച് മഹാനായ ശൈഖുനാ ഔസുൽ അസം ഖദ്ദസല്ലാഹു തആല സിർറഹുൽ ഹദ്റത്തിലേക്കും അഹ്മദുൽ കബീർ റിഫാഇ ഖദ്ദസല്ലാഹു തആല സിർറഹുൽ ഹദ്റത്തിലേക്കും ഖാജ മുഈനുദ്ദീൻ ഇസ്തിൽ അജ്മീരി ഖദ്ദസല്ലാഹു തആല സിർറഹുൽ ഹദ്റത്തിലേക്കും അഹ്മദ് റളാ ഖാൻ ബറേൽവി ഖദ്ദസല്ലാഹു തആല സിർറഹുൽ ഹദ്റത്തിലേക്കും മഹാനായ ശൈഖുനാ സിയം വലിയുല്ലാഹിൽ മദഹൂരി ഖദ്ദസല്ലാഹു തആല സിർറഹുൽ ഹദ്റത്തിലേക്കും അങ്ങനെ നിരവധി മഹാന്മാർ ഉസ്താദന്മാർ അസാതീദീങ്ങൾ മശായിഖന്മാരുടെ ഹളറാത്തുകളിലേക്ക് ഇതിനെ തവാബ് എത്തിച്ചു കൊടുക്കണം റഹ്മാനെ. പ്രത്യേകിച്ച് നമ്മുടെ കുടുംബത്തിൽ മരിച്ചുപോയ സർവ്വ മുഅ്മിനാത്തുകൾ അല്ലാഹുവേ, നമ്മുടെ ക്ലാസുകൾ നമ്മുടെ മജ്ലിസിൽ കൂടെ ദിക്റുകൾ സ്വലാത്ത് ചൊല്ലുന്നവരിൽ പലരും 6 അടി മണ്ണിലാണ്. അവരുടെ ഹളറാത്തുകളിലേക്ക് എത്തിച്ചു കൊടുക്കണം റഹ്മാനെ. അല്ലാഹുവേ, നമ്മുടെ കൂടെ ദിക്ർ സ്വലാത്ത് ചൊല്ലുന്ന മുഅ്മിനാത്തുകളുടെ കുടുംബാദികളിൽ മരിച്ചുപോയ അവരുടെ ഹളറാത്തുകളിലേക്ക് എത്തിച്ചു കൊടുക്കണം റഹ്മാനെ. അല്ലാഹുവേ, അവരുടെ ബറക്കത്ത് കൊണ്ട് നിന്റെ മഹാന്മാരുടെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ നന്നാക്കണമല്ലോ. ഞങ്ങളെ നീ സ്വീകരിക്കണം റഹ്മാനെ. അല്ലാഹുവേ, അവരുടെ നോട്ടമുള്ള ജീവിതം നൽകണം റഹ്മാനെ. നിന്റെ മഹാന്മാരുടെ സഹായം ലഭിച്ച നല്ലൊരു ജീവിതം നൽകണമല്ലോ. തഖ്വയിലായി ജീവിക്കാൻ, ഈമാനോടെ ജീവിക്കാനുള്ള തൗഫീഖ് നൽകണം റഹ്മാനെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد أرحم الراحمين يا الملك الجبار يا راج سيدا يا الله. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് തെറ്റുകൾ ചെയ്ത് പാവങ്ങൾ നിറഞ്ഞ മനുഷ്യരാണ് അല്ലാഹ്. നാമാക്കിയ മാതാപിതാക്കളുണ്ട്, ഉസ്താദന്മാരുണ്ട്. അല്ലാഹുവേ, ഭാര്യ മക്കള്, ജ്യേഷ്ഠാനുജന്മാർ, പെങ്ങന്മാർ, സഹോദരന്മാർ, കൂട്ടുകുടുംബാദികൾ, അയൽവാസികൾ, വേണ്ടപ്പെട്ടവർ, സഹായിച്ചവർ, സഹകരിച്ചവർ, സ്നേഹിച്ചവർ, അല്ലാഹുവേ, കൂടെ ദിക്റുകൾ സ്വലാത്തുകൾ ചൊല്ലുന്ന പാവപ്പെട്ട മുഅ്മിനാത്തുകളുടെ എല്ലാവിധ ദോഷങ്ങൾ നീ പുറത്തു തരണമല്ല. അറിഞ്ഞും അറിയാതെയും രഹസ്യവും പരസ്യമായി ചെയ്തു കൂട്ടിയ സർവ്വ തിന്മകൾ നീ അഫൂ ചെയ്യണം റഹ്മാൻ. ഈമാന് നൽകണമല്ലോ, ഇഖ്ലാസ് നൽകണമല്ലോ. ചെയ്യുന്ന ഓരോ സൽക്കർമ്മങ്ങളിൽ നമുക്ക് ഇഖ്ലാസ് നൽകണമല്ലോ, ഭക്തി നൽകണമല്ലോ, ഇഖ്ലാസ് നൽകണമല്ലോ. പ്രത്യേകിച്ച് നമ്മുടെ നിസ്കാരങ്ങളൊക്കെയും നീ ഇഖ്ലാസോടെ നിർവഹിക്കുന്ന നിസ്കാരങ്ങളാക്കി മാറ്റണമല്ലോ. നമുക്കുള്ള എല്ലാ വേണ്ടാത്ത സ്വഭാവങ്ങൾ നമ്മുടെ മനസ്സിൽ നിന്ന് നീക്കിത്തരണം റഹ്മാനെ. നല്ല ചിന്തകൾ, നല്ല പ്രവർത്തനങ്ങൾ, നല്ലതുമായി ബന്ധപ്പെട്ട ജീവിതം നമുക്കേവർക്കും നീ പ്രദാനം ചെയ്യണമല്ലോ. നീ പ്രദാനം ചെയ്യണം റഹ്മാനെ. അല്ലാഹുവേ, സലീമായ കൽബ് നൽകണമല്ലോ. ആരോടും വെറുപ്പില്ലാതെ, ഹസദില്ലാതെ, കിബറില്ലാതെ, വഞ്ചിക്കാതെ, ഗൈബത്ത് നമീമത്ത് പറയാതെ നല്ല നിലക്കുള്ള ജീവിതം നൽകണം റഹ്മാനെ. അല്ലാഹ്, ആരെയും വേദനിപ്പിക്കുന്നവരാക്കല്ലേ അല്ലാഹ്. നമ്മുടെ നാക്ക് കൊണ്ട്, നമ്മുടെ പ്രവർത്തനം കൊണ്ട്, നമ്മുടെ ചിന്ത കൊണ്ട്, നമ്മുടെ വാക്കുകൊണ്ട് ആരെങ്കിലും ഒരാൾ വേദനിച്ചിട്ടുണ്ടെങ്കിൽ അല്ലാഹ്, അവർക്കും നമുക്കും നീ പുറത്തു തരണമല്ലോ. നീ പുറത്തു തരണമല്ലോ. നീ പുറത്തു തരണമല്ലോ. റബ്ബേ, സലീമായ കൽബ് നൽകണമല്ലോ. ആരോടും വെറുപ്പില്ലാത്ത നല്ല മനസ്സ് നൽകണമല്ലോ. അല്ലാഹ്, ഞങ്ങളെ സന്താനങ്ങളെയും നീ സാഹിര്യങ്ങളാക്കല്ലേ അല്ലാഹ്, ഐനീങ്ങളാക്കല്ലേ അല്ലാഹ്, ഹാസിദീങ്ങളാക്കല്ലേ അല്ലാഹ്. നമുക്ക് നേരെ വരുന്ന എല്ലാ സിഹ്റും, എല്ലാ കണ്ണേരും, എല്ലാ മുസീബത്തും നീ തട്ടി ദൂരത്താക്കണമല്ലോ. അല്ലാഹ്, ഹാസിദീങ്ങളുടെ ഹസദിനെ തൊട്ട് കാത്ത് രക്ഷിക്കണമല്ലോ.
അല്ലാ ഐനീങ്ങളുടെ ഐനിനെ തൊട്ട് കാത്ത് രക്ഷിക്കണം റഹ്മാൻ. അല്ലാ ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണം അല്ലാ, ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണം അല്ലാ, ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണം റഹ്മാൻ. റബ്ബേ ഞങ്ങളെ സന്താനങ്ങൾ നീ വ്യഭിചാരികളാക്കല്ലയല്ല, വ്യഭിചാരികളാക്കല്ലയല്ല, കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നവരാക്കല്ലയല്ല, അശ്ലീലങ്ങൾ കാണുന്നവർ ചെയ്യുന്നവരാക്കല്ലയല്ല. ഹറാം ശ്രദ്ധയിൽ വരുമ്പോൾ തഖ്വ നൽകണമല്ല, തഖ്വ നൽകണമല്ല, തഖ്വ നൽകണമല്ല. ഈമാൻ ഏറ്റിത്തരണം റഹ്മാൻ, ഈമാൻ ഏറ്റിത്തരണമല്ലോ, ഈമാൻ ഏറ്റിത്തരണം റഹ്മാനെ. റബ്ബേ ആയുസ്സിൽ പലതവണ ഹജ്ജും ഉംറയും നിർവഹിക്കാൻ ഹബീബായ തങ്ങളുടെ റൗള ശരീഫിൽ ചെന്ന് അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത്ത് ഹാലതി യദ്രിക്നി. ഇങ്ങനെ ധാരാളം സ്വലാത്ത് ചൊല്ലാനുള്ള തൗഫീഖ് നൽകണം റഹ്മാനെ, തൗഫീഖ് നൽകണം റഹ്മാനെ, തൗഫീഖ് നൽകണം റഹ്മാനെ. ഇവിടുത്തെ പേരിൽ ധാരാളം സ്വലാത്ത് ചൊല്ലാൻ, ഇവിടുത്തെ പൂമുഖം ഉറക്കലും ഉണർവിലും കാണാൻ നമുക്ക് ഭാഗ്യം നൽകണമല്ലോ. അവിടത്തേക്ക് വിഷമമുണ്ടാക്കുന്ന ഒരു പ്രവർത്തനം പോലും നമ്മുടെ ജീവിതത്തിൽ നീ തരല്ലയല്ലോ, തരല്ലയല്ലോ. നിന്റെ റഹ്മത്തും ഞങ്ങളെ നന്നാക്കണം റഹ്മാൻ. നിന്റെ മഹാന്മാരെ നീ സെലക്ട് ചെയ്ത് നന്നാക്കിയതുപോലെ പാവങ്ങളായ നമ്മയും നന്നാക്കണം റഹ്മാനെ, പാവങ്ങളായ ഞങ്ങളെ നന്നാക്കണമല്ലോ. നിന്റെ ഔദാര്യം കൊണ്ട് ഞങ്ങളെ നന്നാക്കണമല്ലോ, നിന്റെ റഹ്മത്ത് കൊണ്ട് ഞങ്ങളെ നന്നാക്കണമല്ലോ. അല്ലാഹുവേ പെട്ടെന്നുള്ള അപകടങ്ങൾ, പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് കാത്തു രക്ഷിക്കണം റഹ്മാനെ. എന്തെല്ലാം രോഗങ്ങളാണ് ഓരോ നാളുകൾ കേൾക്കുന്നത്. ക്യാൻസർ ആണെന്ന് പറയുന്നു, ബ്ലഡ് വരുന്നു, പല്ലിലെ ബ്ലഡ് വരുന്ന, ശരീരത്തിൽ പല ഭാഗങ്ങളിൽ ബ്ലഡ് വരുന്നു, ടെസ്റ്റ് ചെയ്യുമ്പോൾ ക്യാൻസർ ആണെന്ന് പറയുന്നു. എന്തെല്ലാം രോഗങ്ങളാണ്. ചെറിയ പ്രായക്കാർക്ക് സുഗറാണ്, പ്രഷറാണ്. നമുക്ക് നീ ആഫിയത്ത് നൽകണം, ആരോഗ്യം നൽകണം റഹ്മാനെ. അത്തരത്തിലുള്ള രോഗങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്ന സഹോദര സഹോദരിമാർക്ക്, മക്കൾക്ക് ആജിലായ ശിഫ കൊടു റഹ്മാനെ, ആജിലായ ശിഫ കൊടു റഹ്മാനെ. പരിപൂർണമായ ശിഫ കൊടുത്തനുഗ്രഹിക്കണമല്ലോ, പരിപൂർണമായ ശിഫ കൊടുത്തനുഗ്രഹിക്കണം റഹ്മാനെ. അത്തരത്തിലുള്ള രോഗാണുക്കൾ പാവങ്ങളായ നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ ശരീരത്തിൽ ഉണ്ടെങ്കിൽ നീ തുടച്ചു മാറ്റ റബ്ബേ. ഈ സെക്കൻഡിൽ തന്നെ നീ തുടച്ചു മാറ്റണം റഹ്മാനെ. ആഫിയത്ത് നൽകണമല്ലോ, ആരോഗ്യം നൽകണമല്ലോ. എല്ലാ നിലക്കും നമുക്ക് നീ ദീർഘായുസ്സും ആഫിയത്തും ആരോഗ്യം നൽകി അനുഗ്രഹിക്കണം റഹ്മാനെ, അനുഗ്രഹിക്കണം റഹ്മാനെ, അനുഗ്രഹിക്കണം റഹ്മാനെ. അല്ലാഹുവേ മക്കളില്ലാതെ വിഷമം പറഞ്ഞവർക്ക് നല്ല മക്കളെ നൽകണമല്ലോ. തന്ന മക്കളെ നീ സ്വാലിഹീങ്ങളിൽ പെടുത്തണമല്ലോ, സ്വാലിഹീങ്ങളിൽ പെടുത്തണമല്ലോ. അല്ലാഹുവേ നമ്മുടെ വിദ്യാർത്ഥികളുടെ പരീക്ഷയിൽ നീ ഉന്നത വിജയം നൽകണമല്ലോ. പഠിച്ചതൊന്നും മറക്കാതെ നല്ല രൂപത്തിൽ എക്സാമിൽ എഴുതിയെടുക്കാനും നല്ല ബുദ്ധിശക്തി നൽകണമല്ലോ, ഓർമ്മശക്തി നൽകണമല്ലോ, ഓർമ്മശക്തി നൽകണം റഹ്മാനെ. അല്ലാഹുവേ വീടില്ലാതെ വിഷമം പറഞ്ഞവർക്ക് നല്ല വീട് നൽകണമല്ലോ. ഖൈറായ നല്ല ബറക്കത്തുള്ള സന്തോഷമുള്ള റാഹത്തുള്ള നല്ല വീട് നൽകണമല്ലോ. ജോലിയില്ലാതെ വിഷമിക്കുന്നവർക്ക് നല്ല ജോലി നൽകണമല്ലോ. ഉള്ള ജോലിയിൽ, ഉള്ള കച്ചവടങ്ങളിൽ നല്ല അഭിവൃദ്ധി നൽകണമല്ലോ. ഐശ്വര്യം നൽകണം റഹ്മാനെ, റാഹത്ത് നൽകണം റഹ്മാനെ. അല്ലാഹുവേ വിവാഹ പ്രായമെത്തിയ എത്രയോ യുവതി യുവാക്കൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. അനുയോജ്യകളെ കൊടുത്തനുഗ്രഹിക്കണം റഹ്മാനെ.
സന്തോഷമുള്ള ദാമ്പത്യ ജീവിതം കൊടുത്തനുഗ്രഹിക്കണം റഹ്മാനെ. നീ അനുഗ്രഹിക്കണം റഹ്മാനെ. നീ തൗഫീഖ് നൽകണം റഹ്മാനെ. അല്ലാഹുവേ, ആയുസ്സിൽ പല തവണ ഹബീബായ തങ്ങളുടെ പൂമുഖം നമുക്ക് കാണാനുള്ള തൗഫീഖ് നൽകണം റഹ്മാനെ. തൗഫീഖ് നൽകണമല്ലോ, തൗഫീഖ് നൽകണമല്ലോ. കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവർക്ക് തീർക്കാനുള്ള സഹിലായ വഴി നീ തുറന്നു കൊടുക്കണമല്ലോ. തുറന്നു കൊടുക്കണം റഹ്മാനെ, തുറന്നു കൊടുക്കണം റഹ്മാനെ. സാമ്പത്തിക ശേഷി നൽകണമല്ലോ, സാമ്പത്തിക ശേഷി നൽകണം റഹ്മാനെ. അല്ലാഹുവേ, മരണം ഖൈറാകുന്ന സമയത്ത് പരിശുദ്ധ മദീനയിലെത്താൻ അവിടെ ചെന്ന് റൗള ശരീഫിൽ ചെന്ന് അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത്ത് ഹേലത്ത് യദ്രികനി. ധാരാളം സ്വലാത്ത് ചൊല്ലാനും മദ്ഹ് പാടാനും ബുർദ ഓതാനും മൗലൂദ് ഓതാനും അവിടത്തെ കുറിച്ച് ധാരാളമായി മദ്ഹുകൾ ചൊല്ലാനും ഒടുവിൽ അവിടുത്തെ പൂമുഖം കണ്ട് പുഞ്ചിരിക്കുന്ന വജ്ഹൊന്ന് കണ്ട് ഈ ലോകത്തുനിന്ന് വട പറയാൻ പാവികളായി നമുക്ക് നീ ഭാഗ്യം നൽകണം റഹ്മാനെ. പരിശുദ്ധ ജന്നത്തുൽ ബഖീൽ ഒരിടം നൽകണം റഹ്മാനെ, ഒരിടം നൽകണം അല്ലാഹ്, ഒരിടം നൽകണം റഹ്മാനെ. അല്ലാഹുവേ, നീ ഒരിടം നൽകണം റഹ്മാനെ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين برحمتك يا أرحم الراحمين، يا أرحم الراحمين، يا أرحم الراحمين. صلاة والسلام عليك يا سيدي يا رسول الله. خذ بيدي قلت حيلتي أدركني. الصلاة والسلام عليك يا سيدي يا رسول الله. خذ بيدي قلت حيلتي أدركني. الصلاة والسلام عليك يا سيدي يا رسول الله. خذ بيدي قلت حيلتي يدركني. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم.